നമസ്കാരം, തീവണ്ടി എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ നായർ. പല വീഡിയോകളിലും ഞാൻ എൻ്റെ അനുഭവങ്ങളും സുഹൃത്തുക്കളുടെ അനുഭവങ്ങളും ഒക്കെ നിങ്ങളെടുത്ത് ഷെയർ ചെയ്തു അല്ലേ. ആ വീഡിയോകളിൽ മരണങ്ങളുണ്ടായിരുന്നു, അപകടങ്ങളുണ്ടായിരുന്നു, അതുകൂടാതെ പല തമാശകളും ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോകൾ കണ്ടതിന് ശേഷം പല ലോക്കോ പൈലറ്റുമാരും എന്നെ വിളിച്ചിട്ടുണ്ട്, അവരുടെ കഥകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പല കഥകളും പ്രസിദ്ധീകരിക്കാൻ അനുവാദം തന്നിട്ടില്ല എങ്കിൽ കൂടി അവരുടെ കഥകൾ എൻ്റെ അടുത്ത് പറയാനുള്ള ഒരു സോമനസ്യം കാണിച്ചിട്ടുണ്ട്. വിളിച്ച എല്ലാവർക്കും നന്ദി. ഇന്നലെ ഉദയപ്രഭൻ ചേട്ടൻ്റെ ബ്ലോഗ് കാണാനിടയായി. ഉദയപ്രഭൻ ചേട്ടൻ റിട്ടയേർഡ് ലോക്കോ പൈലറ്റാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ ഞാനൊരു കഥ കട്ടെടുക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുവാദമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ആ ബ്ലോഗിൽ ഓടിച്ചു നോക്കിയ പല കഥകളും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കഥ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. പറയുന്നതിനോടൊപ്പം എനിക്ക് ഈ ബ്ലോഗ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റുമല്ലോ. 2012 മാർച്ചിലാണ് ഉദയപ്രഭൻ ചേട്ടൻ ബ്ലോഗ് എടുത്തു തുടങ്ങുന്നത്. അധികം മുഖവരിയൊന്നുമില്ലാതെ നമുക്ക് ഉദയപ്രഭൻ ചേട്ടൻ്റെ കഥയിലേക്ക് നീങ്ങാം. ഇത് ഒരു തീവണ്ടി എഞ്ചിനിൽ നിന്നുള്ള കാഴ്ചയാണ്. ട്രെയിൻ വടക്കാഞ്ചേരി സ്റ്റേഷൻ വിടുമ്പോൾ സമയം 11:30 കഴിഞ്ഞു. 80 കിലോമീറ്റർ വേഗതയിലാണ് വണ്ടിയുടെ കുതിപ്പ്. ചെറുതായി മഴച്ചാറ്റിലുള്ളതിനാൽ ഞാൻ വൈപ്പർ ഓൺ ചെയ്തിരുന്നു. ട്രെയിൻ ഒരു വളവിലേക്ക് തിരിയുമ്പോൾ മുന്നിൽ ട്രാക്കിന് നടുവിലായി ഒരു സ്ത്രീ നിൽക്കുന്നു. കുട ചൂടി നിൽക്കുന്ന അവർ വണ്ടിയുടെ വരവും ഹോൺ മുഴക്കവും ശ്രദ്ധിക്കാതെ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ വണ്ടി മുട്ടി അവർ ഇടതുവശത്തേക്ക് തെറിച്ചു പോകുന്നത് ഞാൻ കണ്ടു. എൻ്റെ ശരീരത്തിലാകമാനം തീ പടരുന്നതുപോലെയുള്ള അവസ്ഥ. കൈയും കാലും തളരുന്നതുപോലെ തോന്നി. വണ്ടിയുടെ മുന്നിൽ ഒരു മനുഷ്യജീവൻ പിടഞ്ഞു തീരുന്നു. ഒരു നിമിഷത്തെ അശ്രദ്ധ, അത് അവരുടെ ജീവൻ എടുത്തിട്ടുണ്ടാകാം. 400 മീറ്ററിലധികം ഓടിയാണ് ട്രെയിൻ നിന്നത്. ഒരാൾ അശ്രദ്ധമായി ട്രാക്കി മുറിച്ച് കിടക്കുന്നത് കണ്ടാലും അയാളെ രക്ഷപ്പെടുത്താനാവാത്ത എഞ്ചിൻ ഡ്രൈവറിന് നിസ്സഹായ അവസ്ഥ. എത്ര പെട്ടെന്ന് ബ്രേക്ക് ഇട്ടാലും 400 മീറ്ററെങ്കിലും ഓടിയിട്ട് മാത്രമാണ് വണ്ടി നിൽക്കുന്നത്. അപകടം നടക്കുമ്പോൾ വലിയ വണ്ടിയുടെ ഡ്രൈവറെ കുറ്റം പറയുന്ന സാധാരണക്കാർ ഒരു ട്രെയിൻ ഡ്രൈവറുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നുണ്ടാവില്ല. എഞ്ചിൻ്റെ മുന്നിൽ ചിതറിത്തെറിച്ച ചോരയും കുറേ മാംസകഷ്ണങ്ങളും. ആ സ്ത്രീയുടെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് എഞ്ചിന് മുന്നിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. ഞാൻ ആ കിറ്റ് കയ്യിലെടുത്തു. അതിനുള്ളിൽ ചൂടുമാറാത്ത ഒരു ചോറും പൊതി, ഒരു റേഷൻ കാർഡ്, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിറയെ കരിങ്ങാലി വെള്ളം, ഒരു സഞ്ചി. റോസ് നിറത്തിലുള്ള ആ റേഷൻ കാർഡ് അധികം പഴക്കമുള്ളതായിരുന്നില്ല. അതിനുള്ളിൽ എഴുതിയിരുന്ന വിലാസം ഞാൻ 2 തവണ വായിച്ചു. ചിതറിത്തെറിച്ചു പോയ വലത് കൈയും ചതഞ്ഞറിഞ്ഞ മുഖവും ചോരയിൽ കുടിച്ച വസ്ത്രങ്ങളും ഒരു പഴന്തുണിക്കെട്ടുപോലെ ആയ ആ സ്ത്രീയുടെ ശരീരം സ്ട്രക്ചറിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ എൻ്റെ കൈകൾ വിറച്ചിരുന്നോ. ചൂളം വിളിച്ചുകൊണ്ട് ആംബുലൻസ് നീങ്ങിയപ്പോൾ അവിടെ തടിച്ചുകൂട്ടിയ നാട്ടുകാരും യാത്രക്കാരും ട്രെയിൻ ഡ്രൈവറെ മനസ്സാ ചപിക്കുന്നതായാണ് എനിക്ക് തോന്നിയത്. പതറിയ മനസ്സോടെയാണ് ശേഷിച്ച ദൂരം ഞാൻ ട്രെയിൻ ഓടിച്ചത്. എഞ്ചിനിലേക്ക് കടന്നു വരുന്ന കാറ്റിന് ചൂട് ചോരയുടെ മണം എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പറളിക്കാട് ബസ് ഇറങ്ങുമ്പോൾ 2 മണി കഴിഞ്ഞിരുന്നു. ഇടവഴിയിൽ കറുത്ത കൊടി കണ്ടതിനാൽ ആരോടും വഴി ചോദിക്കേണ്ടി വന്നില്ല. റോഡിന് കിഴക്ക് വശത്തേക്ക് നീളുന്ന ചെമ്മിൻ പാതയിലൂടെ ഞാൻ മെല്ലെ നടന്നു. മഴ പെയ്ത് നനഞ്ഞു കിടന്നതിനാൽ വഴിയിൽ നല്ല വഴുക്കലുമുണ്ടായിരുന്നു. മരണ വീട്ടിലേക്ക് പോകുന്നവരുടെ കൂടെ ഞാനും മെല്ലെ നടന്നു. ആത്മഹത്യയായിരുന്നു എന്നാണ് പലരുടെയും ധാരണയെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ടാർപോളിൻ വലിച്ചു കിട്ടിയ പന്തലിനുള്ളിൽ അന്ത്യകർമ്മങ്ങൾ നടക്കുകയാണ്. ചന്ദനത്തിരിയുടെ മണം അവിടെ ചുറ്റിത്തിരിയുന്ന കാറ്റിലുണ്ടായിരുന്നു. തറയിൽ വെള്ള പുതുപ്പിച്ച് കിടത്തിയിരിക്കുന്ന ആ സ്ത്രീയുടെ ജഡം ശാന്തമായുള്ള ഒരു ഉറക്കം പോലെ തോന്നിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ അടയാളമായി തലയിൽ ഒരു കെട്ട് കാണാം. തലക്കൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക്, നാക്കിലയിൽ എള്ളും പൂവും ദർഭയും, കണ്ണീരോടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു 5 വയസ്സുകാരൻ കുട്ടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. പൂജാദ്രവ്യങ്ങൾ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന പരികർമ്മി. താടിയും മുടിയും നീട്ടി വളർത്തി പൂജ എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ടായിരുന്നു. ജഡം ചിതയിലേക്ക് എടുക്കുന്നതിന് മുൻപായി പരികർമ്മി തന്ന പൂജാപുഷ്പങ്ങൾ എൻ്റെ അന്ത്യോപചാരമായി ഞാനും അർപ്പിച്ചു. ചിതയ്ക്ക് തീ പകർന്നപ്പോൾ ആ നാട് മുഴുവൻ കരയുന്നതുപോലെ തോന്നി. ഒരു അന്യനായി ഞാൻ മാത്രം. എന്നെ തിരിച്ചറിയുന്നവർ ആരുമുണ്ടായിരുന്നില്ല. മരണ വീട്ടിൽ ഒരു കുശലാന്വേഷണവും ഉണ്ടാവില്ല എന്നത് എത്ര ആശ്വാസം. ചാരുകസേരയിൽ പ്ലാസ്റ്റർ ഇട്ട കാലുമായി തളർന്നിരിക്കുന്ന ദിവാകരൻ എന്ന ചെറുപ്പക്കാരൻ അവരുടെ ഭർത്താവാണെന്ന് ഞാൻ മനസ്സിലാക്കി. ആ കണ്ണുകളിലെ നിരാശയും കണ്ണീരും എനിക്ക് തിരിച്ചറിയാനായി. സ്നേഹിച്ച പെണ്ണുമായി പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചവൻ. പക്ഷേ വിധി അവൻ്റെ സൗഭാഗ്യങ്ങൾ ഓരോന്നായി തല്ലിക്കെടുത്തുകയായിരുന്നു. ചിത കത്തിത്തുടങ്ങിയപ്പോൾ ഓരോരുത്തരായി പിരിഞ്ഞു പോകാൻ തുടങ്ങി. എല്ലാവരും ദിവാകരൻ്റെ അടുത്തെത്തി യാത്ര പറഞ്ഞിട്ടാണ് മടങ്ങുന്നത്. കാപട്യമില്ലാത്ത നിഷ്കളങ്കരായ ഗ്രാമീണർ സന്തോഷത്തിലും ദുഃഖത്തിലും ആത്മാർത്ഥത പ്രകടിപ്പിക്കുന്നവരാണ്. ഞാൻ ദിവാകരൻ്റെ അടുത്തെത്തി. വിഷമിക്കരുത്, എല്ലാം വിധിയാണെന്ന് കരുതുക.
തണുത്തുറഞ്ഞ ആ കൈതലം ചേർത്ത് പിടിച്ച് ഞാൻ പറഞ്ഞു, ദിവാകരൻ്റെ കണ്ണിൽ എന്നെ തിരിച്ചറിയാനാവാത്തതിൻ്റെ ഒരു അപരിചിതത്വം നിലനിന്നിരുന്നു. കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് ദിവാകരൻ്റെ കസേരയോട് ചേർത്ത് വെച്ച് ഞാൻ തിരിഞ്ഞു നടന്നു. ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ അകലെ വയലിൽ കുട്ടികൾ ഒരു പട്ടിയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നത് കാണാമായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് സ്ത്രീകൾ കൈക്കുഞ്ഞുങ്ങളുമായി നിൽക്കുന്നു. ഏതോ ആശുപത്രിയിൽ പോവുകയാണെന്ന് തോന്നുന്നു. പിന്നെ നാലഞ്ച് ചെറുപ്പക്കാർ. ഒരു ചെറുപ്പക്കാരൻ എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. നല്ല പരിചയമുള്ള മുഖം, എവിടെയോ കണ്ടു മറന്നതാണ്. എത്ര ശ്രമിച്ചിട്ടും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഒരു പുഞ്ചിരിയോടെ അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ മനസ്സിലായോ? അയാളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണം എന്നറിയാതെ ഞാൻ നിന്നു. ഞാൻ ഷൊർണൂർ സ്റ്റേഷനിലെ കൂലിപ്പോട്ടറാണ്. എനിക്ക് സാറിനെ മനസ്സിലായി. ലോക്കോ പൈലറ്റല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്തിനു വന്നതാണ്? എന്താണ് ഇയാൾക്ക് മറുപടി പറയുക? ശവമടക്ക് കൂടാൻ വന്നതാണെന്ന് പറഞ്ഞാൽ പിന്നെ പല പല ചോദ്യങ്ങളും പുറകെ വരും. ഞാൻ ഓടിച്ചിരുന്ന് തീവണ്ടി മുട്ടിയാണ് ആ സ്ത്രീ മരിച്ചതെന്ന് തുറന്നു പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നത് ആലോചിക്കുവാൻ പോലും ആവില്ല. ഒരുപക്ഷെ നാട്ടുകാർ ഒരു കൊലപാതകിയോട് എന്ന പോലെ പെരുമാറിയെന്നു വരും. ചിലപ്പോൾ ഒരു തെരുവ് നയ്യെപ്പോലെ കല്ലെറിഞ്ഞെന്നു വരും. ഒരു കുടുംബം അനാഥമായതിൻ്റെ കാരണക്കാരൻ എന്ന ആരോപണത്തോടെ എന്നെ ശപിച്ചേക്കാം. എന്ത് മറുപടി പറയണം എന്ന സന്ദേഹത്തിൽ നിൽക്കുമ്പോൾ അകലെ നിന്നും ഒരു ലൈൻ ബസ് കയറ്റം കയറി വരുന്നതിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. അടുത്തു വന്ന് നിന്ന ബസ് ഒരു രക്ഷാദൂതനായി എൻ്റെ മുന്നിൽ അവതരിച്ചതായി എനിക്ക് തോന്നി. പിന്നെ കാണാം എന്ന മറുപടിയോടെ ഞാൻ ബസ്സിൽ ചാടിക്കയറി. പിറകിലൂടെ ഓടിമറയുന്ന കാഴ്ചകൾ ശ്രദ്ധിക്കാതെ ഞാൻ മിഴിപൂട്ടിയിരുന്നു. ഉദയപ്രഭൻ ചേട്ടൻ്റെ ബ്ലോഗ് പരിചയപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വിസിറ്റ് ചെയ്യുക, വായിക്കുക. കഥകൾ, ധാരാളം കഥകളുണ്ട്, വായിച്ചു നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും ബൈ.